എന്റെ ശാലുവിന് എന്നു തുടങ്ങുന്ന ബിജു രാധാകൃഷ്ണന്റെ കത്തിൽ ആദ്യ രണ്ടു പേജുകൾ കഴിഞ്ഞാൽ മുഴുവൻ വിശദീകരിച്ചിരിക്കുന്നത് അന്വേഷണത്തിലെ പാളിച്ചകളെയും ഇടപെടലുകളെയും കുറിച്ചാണ്. ശാലു അറസ്റ്റിലാകാതിരിക്കാൻ താൻ പിടികൊടുത്തതാണെന്ന് ബിജു പറയുന്നു. താൻ ആരെയും കൊന്നിട്ടില്ല. സരിതയുമായി കെ ബി ഗണേഷ്കുമാർ 500+ ഫോൺ കോളുകൾ ചെയ്തിട്ടുണ്ട്. പലതും പാതിരാത്രിയിലാണ്. കോയമ്പത്തൂരിലെ ഹോട്ടൽ അഖില റീജൻസിയിൽ സെപ്റ്റംബർ 21 സരിതയും ഗണേശും ഒരുമിച്ച് കഴിഞ്ഞു. ആലുവ ജനസേവാ ശിശുഭവനിൽ ഇരുവരും വേദി പങ്കിട്ടു. കത്ത് പുറത്തുവന്ന ഉടനെ ജനസേവാ ശിശുഭവൻ ഡയറക്ടർ ജോസ് മാവേലി ഇരുവരും ഒരേ ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോകൾ പുറത്തുവിട്ടു. ബിജു ജനസേവാ ശിശുഭവന് ധനസഹായം നൽകിയെന്നും ജോസ് മാവേലി പറഞ്ഞു. ബാലരാമപുരത്ത് സരിതയുമൊത്ത് ഗണേശ് പുതിയ കമ്പനിക്ക് പദ്ധതിയിട്ടെന്നും ബിജുവിന്റെ കത്തിലുണ്ട്. ജിക്കുവിനെയും സലീം രാജിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? സരിതയുടെ സന്തത സഹചാരിയായ തിരുവനന്തപുരത്തെ അഭിഭാഷകയെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ട്? സരിതയുടെ അമ്മയെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നും കത്തിൽ ചോദിക്കുന്നു. അതേസമയം കത്തിന്റെ വിശ്വാസ്യതയിൽ ബിജുവിന്റെ അഭിഭാഷകൻ സംശയം പ്രകടിപ്പിച്ചു. അത് ലെറ്റർ എങ്ങനെ വന്നു എന്ന് അറിയില്ല. അത് ബിജു ബിജുവിന്റെ ഹാൻഡ് റൈറ്റിംഗ് അല്ല എന്നുമാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ടു പ്രാവശ്യം ബിജുവായിട്ട് സംസാരിച്ചപ്പോഴും 13-6, 13-7 അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യം 5 ദിവസം കഴിഞ്ഞ് ബിജുവിനെ റിമാൻഡ് കഴിഞ്ഞു കൊണ്ടുവന്നപ്പോഴും സംസാരിച്ചപ്പോഴും ബിജു ഇത്തരത്തിലൊരു കാര്യം സംസാരിച്ചില്ല. ബിജു വേറെ എന്തോ ഒരു കാര്യം സംസാരിക്കുന്നതിന് വേണ്ടി ആംഗ്യത്തിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല. എന്തായാലും ഇത് ബിജുവിന്റെ ലെറ്റർ അല്ല. അറസ്റ്റിലായ സമയത്ത് മീശ പഠിച്ച രൂപം മാറിയ സ്ഥിതിയിലായിരുന്നു ബിജു. കീഴടങ്ങിയ തന്നെക്കൊണ്ട് മീശയെടുപ്പിച്ചത് പോലീസുകാരാണെന്നും ബിജുവിന്റേതായി പുറത്തുവന്ന കത്തിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഒളിവിൽ പോയതിന് തൊട്ടുപിന്നാലെ ബിജു രൂപമാറ്റം വരുത്തിയതായി തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തായി. തമിഴ്നാട്ടിലെ ഒരു പെട്രോൾ പമ്പിൽ ഒമ്നി വാനിലെത്തുന്ന ബിജുവിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ബിജുവിനെ പിന്തുടർന്ന അന്വേഷണ സംഘത്തിന് നേരത്തെ ഈ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ബിജുവിന്റെ കത്തിന്റെ വിശ്വാസ്യതയെ ഈ ദൃശ്യങ്ങളും ചോദ്യം ചെയ്യുന്നു. അതേസമയം ബിജുവിനെയും സരിതയെയും ഈ മാസം 25 വരെ കോതമംഗലം മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇന്ത്യ വിഷൻ, കൊച്ചി.